എവർക്കേലി ഇപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുരുമുളക് വിളവെടുപ്പാണ്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇഞ്ചി മഞ്ഞളൊക്കെ വിളവെടുപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ നോക്കി കണ്ടോളാം. അപ്പോൾ അതേ നമ്മുടെ മരത്തുമേ നല്ലോണം കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. നല്ല വലിയ തിരിയാണ് കേട്ടോ ആ കുരുമുളക് കണ്ട. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു മണിയൊക്കെ പഴുത്ത് തുടങ്ങുമ്പോഴാണ് നമ്മൾ കുരുമുളക് പറിച്ചെടുക്കുന്നത്. ഹൃദ്രോഗമുള്ളവരൊക്കെ ദിവസേന കുരുമുളക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ കുരുമുളകും ഉപ്പും കൂടി നമ്മൾ പൊടിച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ലിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാനായിട്ട് യാതൊരു വക ബുദ്ധിമുട്ടുമില്ല. ഏതെങ്കിലും ഒരു മരത്തുമ്പോൾ നമ്മളിങ്ങനെ കയറ്റി കൊടുക്കണം ചെയ്യണത്. അപ്പോൾ അടയ്ക്കാൻ മരത്തുമ്പോൾ ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഉമ്മുമ്പോളാണ് കയറ്റിയേക്കണത്. പിന്നെ നമുക്ക് വേലി പോലെ ഒക്കെ കുരുമുളക് ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി കൊടുത്തിട്ടൊക്കെ പടർത്താം. നല്ലോണം ഉണ്ടായിക്കോളും. കുരുമുളകൊക്കെ നമ്മളിത് ഇവിടെ പൊട്ടിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ തിരിയുമെന്ന് നമുക്ക് മണി വേർതിരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണത് അമ്മിച്ചാണ്. അപ്പോൾ അമ്മിച്ചി ഒരു ഷോളിൽ ഇങ്ങനെ കുരുമുളക് ഇട്ടിട്ട് അതിങ്ങനെ ഒരു കിഴി പോലെ കെട്ടിയിട്ട് കാലുകൊണ്ട് ഇങ്ങനെ നല്ലോണം ചവിട്ടണ്. അപ്പോൾ ഇങ്ങനെ ചവിട്ടിയതായി കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് മണികൾ ഇങ്ങനെ വേർതിരിച്ച് കിട്ടും. തിരി മണിയും വേർതിരിച്ച് കിട്ടും. അപ്പോൾ നമുക്കതിൽ നിന്ന് തിരി ഇങ്ങനെ മോളിൽ നിന്ന് ഇങ്ങനെ മാറ്റി കളഞ്ഞിട്ട് മണി മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ കുറച്ച് തിരിയുമ്പോൾ ഇങ്ങനെ മണി വിട്ട് വരാത്തതുണ്ട്. അപ്പോൾ അത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പറക്കിടും ചെയ്യണത്. അപ്പോൾ എളുപ്പത്തിലാണ് നമുക്കത് ഇങ്ങനെ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ കുരുമുളക് നമ്മൾ കുഴിച്ചിടുന്ന സ്ഥലത്ത് ഒരുവിധം വെയിൽ കിട്ടണം കേട്ടോ. പിന്നെ അതിൻ്റെ കടയ്ക്കൊക്കെ ഒരുവിധം വെയിലടിക്കുന്ന തരത്തിലായിരിക്കണം. അപ്പോൾ ഇലയൊക്കെ ഉണ്ടെന്ന് കടയുടെ അവിടെ ഇലയൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുരുമുളകിൻ്റെ ഇലയൊക്കെ വെട്ടി മാറ്റി കടയുമ്പോൾ നല്ലോണം വെയിലടിക്കുന്ന തരത്തിലായാലാണ് നമുക്ക് ധാരാളം കുരുമുളക് ഉണ്ടായി കിട്ടുള്ളൂ മുകളിൽ. നമ്മളിത് കുരുമുളകിൻ്റെ മണിയൊക്കെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലിപ്പമുള്ള മണികളാണ് കേട്ടോ. കുരുമുളക് ഇങ്ങനെ പൊടിഞ്ഞൊന്നും പോവാണ്ട് കുറേ നാൾ ഇങ്ങനെ കേടാവാണ്ടിരിക്കാനായിട്ട് നമ്മൾ പുഴുങ്ങിയതിന് ശേഷമാണ് ഉണക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് ഇങ്ങനെ ഒരു കിഴി കെട്ടിയിട്ട് വെള്ളം തിളപ്പിക്കും. തിളച്ച വെള്ളത്തിലാണ് നമ്മളിത് മുക്കണേ. വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇങ്ങനെ നല്ലോണം അതിലിങ്ങനെ മുക്കിയെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ കുരുമുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ ചൂടായിട്ട് നല്ലോണം ഇങ്ങനെ കുരുമുളക് ഒരു പുഴുങ്ങിയ പോലെയായി കിട്ടും. അപ്പോൾ വെള്ളം തിളക്കണമെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. കുരുമുളക് പുഴുങ്ങിയെടുക്കുമ്പോൾ ഇതേപോലെ ചെറിയൊരു കളർ ചേഞ്ച് വരും. അപ്പം നമുക്കിനി കുരുമുളകൊക്കെ പുഴുങ്ങിയെടുത്തതിന് ശേഷം വെയിലത്ത് ഉണക്കാനായിട്ട് ഇടാം. അപ്പോൾ ഒരു ടാർപ്പായാലാണ് ഞാൻ ഇട്ടേക്കണത്. നമ്മൾ പുഴുങ്ങിയെടുത്ത് അപ്പം തന്നെയാണ് ഷീറ്റിൽ കൊണ്ടിട്ടത്. അപ്പോൾ അത് കാരണം നല്ല ചൂടുണ്ട് കുരുമുളകിന്. ഇട്ടാൽ കൈയ്യൊക്കെ പൊള്ളുണ്ട്. നിങ്ങൾ ചൂടറിയിട്ട് ഇട്ടാൽ മതിട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇട്ടു എന്നുള്ളൂ. രണ്ട് മൂന്ന് ദിവസം നല്ല വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ കുരുമുളകൊക്കെ നല്ലോണം നമുക്ക് ഉണങ്ങി കിട്ടും. ഇപ്പോൾ ഇതേ കുരുമുളകൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നല്ല മണ്ണാണ് കുരുമുളകിന്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തിലും കൂടുതൽ ഒരു കംപ്ലൈൻറ്റും വരാണ്ട് കുരുമുളകൊക്കെ ഇരുന്നോളും. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ കുറച്ചേശം പൊടിച്ചെടുത്താൽ മതി. കൂടുതൽ പൊടിച്ച് വെച്ചാൽ അതിൻ്റെ എരിവും ഗുണമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു തൻ്റെ കുരുമുളകൊക്കെ കുഴിച്ചിടുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കമൻസൊക്കെ ഇടുക. താങ്ക് യു.